വൈലോപ്പിള്ളി ശ്രീധരമേനോൻ രചിച്ച കണ്ണീർപ്പാടം എന്ന കവിതയും എൻ കക്കാട് രചിച്ച സഫലമേ യാത്ര എന്ന കവിതയും, ഈ രണ്ട് കവിതകളാണ് അക്ഷത ഈ ആഴ്ച അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് കവിതകളിലും വിഭിന്നമായ തലങ്ങളിൽ ദാമ്പത്യത്തിൻ്റെ ഹൃദ്യമായ ആവിഷ്കാരമാണ് കാണുന്നത്. ദാമ്പത്യം എന്ന വാക്കിൽ രണ്ട് ഉയിരുകൾ, രണ്ട് ആത്മങ്ങൾ ചേരുന്നു. പിരിക്കുവാൻ പറ്റാത്ത വിധം ഇഴുകിച്ചേർന്ന ഒരു സമസ്ത പദമാണ് ദാമ്പത്യം. അതിനെ വിഗ്രഹിക്കുവാൻ വലിയ പ്രയാസമാണ്. ദൈതയും പതിയും, ദൈത പത്നി, പതി ഭർത്താവ്, ഭാര്യയും ഭർത്താവും എന്ന് രണ്ട് ആത്മാക്കൾ ഇഴുകിച്ചേർന്ന് ഒറ്റ ആത്മം. അത്തരത്തിൽ ശിവശക്തി സംയോഗത്തിൻ്റെ, പ്രകൃതി പുരുഷ ലയനത്തിൻ്റെ, അർദ്ധനാരീശ്വര സങ്കല്പനത്തിൻ്റെ, ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ബന്ധത്തിൻ്റെ പവിത്രമായ ഒരു സമസ്ത പദമാണ് ദമ്പതി, ദൈതയും പതിയും. അപ്പോൾ മലയാള കാവ്യ പ്രപഞ്ചത്തിൽ ഏറ്റവും മനോഹരമായ രണ്ട് ദാമ്പത്യ ഗീതങ്ങളാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ രചിച്ച കണ്ണീർപ്പാടം, മറ്റൊന്ന് എൻ കക്കാട് രചിച്ച സഫലമേ യാത്ര. കണ്ണീർപ്പാടം അതിൻ്റെ പേര് പോലെ തന്നെ ആദ്യന്തം പ്രശ്നസങ്കീർണമാണ്. എന്നാൽ പ്രശ്നസങ്കീർണമായ ഒരു ജീവിതത്തെ തുഴഞ്ഞ് ഇഴപ്പൊട്ടാതെ ഒരുമിച്ച് തന്നെ കൊണ്ടുപോകുന്നതിൻ്റെ പാരസ്പര്യം ആ കവിതയെ മനോഹരമാക്കുന്നു, അനശ്വരമാക്കുന്നു. സഫലമേ യാത്ര അങ്ങനെയൊന്നല്ല. അതിൽ ആദ്യന്തം മധുരോദാത്തമായ ദാമ്പത്യമാണ്. ചേർന്നു നിൽക്കുന്നതിൻ്റെ, പരസ്പര പൂരകമാവുന്നതിൻ്റെ, അന്യോന്യം അമൃതവും അന്നവും ആകുന്നതിൻ്റെ ഇത്രയും മനോഹരമായ ഒരു കവിത മലയാളത്തിൽ വേറെ ഒന്ന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ആദ്യം കണ്ണീർപ്പാടം, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ബസ്സു വന്നു പോയി ദൂരാൽ ഇരമ്പം കേൾപ്പൂ, വേഷം വിസ്തരിച്ചതു പോരും അമ്പലത്തിലേക്കല്ലേ. ബസ്സു വന്നു പോയി ദൂരാൽ ഇരമ്പം കേൾപ്പൂ, വേഷം വിസ്തരിച്ചതു പോരും അമ്പലത്തിലേക്കല്ലേ. പിന്നെയും ചന്തം ചാർത്തി തങ്ങി നീ ഭദ്രേ, ബസ്സു വന്നു പോയി സവിഷാദം നിന്നു നാം ആലിൻ ചോട്ടിൽ. സ്റ്റാൻഡിലെത്തണം വണ്ടി കിട്ടുവാനിനി, ദൂരം താണ്ടണമങ്ങോട്ടേക്കു നാഴിക 2-3. വഴി ലാഭിക്കാം പാടം മുറിച്ചാൽ എന്നോതിനി, വരിഷപ്പാടം ഞാനും അർദ്ധസമ്മതം മൂളി. കുരുന്നു ഞാറിൻ പച്ചത്തലപ്പും വരമ്പിൻ്റെ ഞരമ്പും അല്ലാതെല്ലാം ആണ്ടു നിൽക്കുന്നു നീറ്റിൽ. ശ്വേതമായൊരു കൊറ്റിച്ചിറകും ചലിപ്പീല, കൈതകൾ കഴുത്തോളം വെള്ളത്തിൽ നിൽപ്പൂ ദൂരെ. കാർത്തിരക്കേറും വാനം പല പോത്തിനെ ചേർത്തു പൂട്ടിന ചളിപ്പാടം പോലെയുണ്ടുഷച്ചോപ്പിൽ. വഴുക്കുന്നുണ്ടേ നല്ലതാ വരമ്പാണെന്നൊക്കെ മയത്തിൽ അതുമിതും ദാക്ഷിണ്യം പറഞ്ഞാലും, ആ വഴിയൂടെ നീങ്ങി മുന്നോട്ടു മന്ദം നമ്മൾ ആവതും മിണ്ടാതെയ മൗനത്തിൻ അടിത്തട്ടിൽ. തമ്മിൽ അത്രമേലിഷ്ടമാകിലും സ്നേഹസ്വാർത്ഥജൃംഭിതങ്ങളാൽ, പരിഭവത്താൽ അസൂയയാൽ കാറുമൂടിയ കണ്ണീർ പാടത്തു മുന്നോട്ടേക്കു കാലിടറവേ നീങ്ങും മുഗ്ധമാം രണ്ടാത്മാക്കൾ. മുട്ടിമാഴ്കിടും നാദം അകലത്തെങ്ങോ കഴ പൊട്ടിയ വെള്ളക്കുത്തിൻ മുഴക്കം പോലെ കേൾപ്പൂ. ചെള്ളയിൽ കാൽ തെറ്റിയും കുടയെ കൂസാതാർത്തു തള്ളിന മഴയേറ്റും നാം പോകെ ആലോചിച്ചേൻ പോയ മഞ്ഞുകാലത്തിൽ ഇന്നു മിക്കതും മുൾക്കാടായ ദാമ്പത്യത്തിൻ്റെ പനിനീർ പൂന്തോട്ടത്തിൽ
വിടർന്ന പുഷ്പങ്ങളുമായി നാം ഏറ്റം പ്രിയം പെടുന്ന ദുർഗാക്ഷേത്രം ദർശിച്ചു മടങ്ങവേ എട്ടുകാലികളുടെ മഞ്ഞുനീരണി വലക്കെട്ടുകൾ ഉഷസ്സിൻ്റെ മുത്തുകട്ടകൾ പോലെ ചെരിഞ്ഞും ചാഞ്ഞും നെല്ലിൽ മിന്നവേ തെളിഞ്ഞൊരീ വരമ്പിലൂടെ മുന്നോട്ടാഞ്ഞു ഞാൻ ആഹ്ലാദത്താൽ. ഒപ്പമെത്തുവാൻ കേണാൾ നീ പൃഥുനിതമ്പിനി, ഇപ്പോഴോ ഞാൻ പിന്നിലായി ദുഃഖഭാരത്താൽ മാത്രം. സാരിനീ ചെരിച്ചേറ്റിപ്പോകെ നിൻ മൃദുരോമ ചാരുവാം കണങ്കാൽ കണ്ടെനിക്കു പാവം തോന്നി. പൂവിരി നടക്കാവു വിട്ടുഹാ പുണ്യവ്രതേ, നീ വരിച്ചല്ലോ ചളിക്കുഴമ്പു വരമ്പുകൾ. കണ്ടു നാം വരമ്പായ വരമ്പിൻ ദ്വാരം തോറും ഞണ്ടുകൾ വരിഷത്തെ സ്വാഗതം ചെയ്തേ നിൽപ്പു. ഇറുക്കീലവ നമ്മെ സ്നേഹവൈകൃതാൽ തമ്മിൽ പരിക്കേറ്റിന ദയനീയരെന്നോർത്തിട്ടാവാം. നേരമേഴരയായി പാടത്തിൻ പടിഞ്ഞാറെ തീരമപ്പോഴും ദൂരെ ദുഷ്പ്രാപം നിലകൊള്ളു. ആ മട്ടു നടന്നു നാം പണ്ടു ഞാൻ വയലിൻ്റെ സീമന്തമായി വർണ്ണിച്ച കൈത്തോട്ടിൻ തടം പൂകി. പാലമായൊരു മരപ്പലക ജലത്തിൻ്റെ ലീലയാലെങ്ങോ വലിച്ചെറിയപ്പെട്ടിട്ടുണ്ടാം. നീ തടഞ്ഞാലും കഷ്ടിച്ചതിലേ കടക്കാമെന്നോതി ഞാൻ തോട്ടിൽ കാലാൽ ആഴം കണ്ടിറങ്ങവേ. നൂറുനൂറിഴ കൂട്ടിപ്പിരിച്ച കയർ പോലാ നീരൊഴുക്കെന്നെ ചുറ്റിപ്പിടിച്ചു മറിക്കവേ. വിതുമ്പിത്തുളുമ്പും നിൻമിഴിയിൽ കണ്ടേൻ ക്രൂരമൃതിയെ ദ്രവിപ്പിക്കും സ്നേഹത്തിൻ അഗാധത. ഒരുമാതിരി തീരം പറ്റി ഞാൻ വെള്ളത്തിൻ്റെ പരിഹാസമൻ മുണ്ടിൽ കണ്ടു കുപ്പായത്തിലും. ചിരിച്ചു വ്യഥയിൽ നാം എല്ലാം കണ്ടതാ തെക്കേ തുരുത്തിലൊരു കൊച്ചൻ കല്ലുപോലിരിക്കുന്നു. എത്ര നിർവികാരമി പുതുതാം തലമുറ. ഇത്തിരി ദൂരം മാറി നിന്നു നാം ഈറൻ മാറ്റാൻ. ഉണ്ടു നിൻ തോൾ സഞ്ചിയിൽ കുളിച്ചു തൊഴാൻ വെച്ചമുണ്ട്. ഞാൻ ഈറൻ നീക്കി മനസ്സിൻ വൈക്ലഭ്യവും. മടങ്ങിപ്പോകാം വീട്ടിലെന്നു നാം പറഞ്ഞാലും തുടങ്ങി വച്ചാൽ പിന്നെ തോൽവി സമ്മതിച്ചാലോ തൊഴുവാൻ പറ്റാഞ്ഞാലോ. ഞാനോർത്തു വേളിക്കു മുമ്പൊരു നാൾ ചോദിച്ചു നീ ആസ്തികനല്ലേ താങ്കൾ. അല്ലെന്നുമാണെന്നും ഞാൻ ഒഴിഞ്ഞേൻ. പിന്നീടെന്നെ മെല്ലെന്നു പൂകിച്ചു നീ നിൻ പ്രിയ ദുർഗാലയം. 6 മൈൽ ദൂരെ തെങ്ങിൻ നിരയ്ക്കു വടക്കു നീരാടുമാനകൾ പോലാം പാറകൾ കങ്ങേപ്പുറം. സ്വരലോലയാം ചോല 3 ഭാഗത്തും വൃദ്ധനരയാൽ നടയ്ക്കലും ചൂഴവും വാഴത്തോപ്പും ശുഖരമ്യമാം പുഞ്ചപ്പാടവും നിരാവിയാൽ പുകയും നീലക്കുന്നിൻ നിരയും ചേർന്ന ക്ഷേത്രം. പ്രണയാലിണയൊത്തു ചെന്നെത്തുമെനിക്കേകി പ്രകൃതീശ്വരിയുടെ തീർത്ഥവും പ്രസാദവും. ദുർഗതിയിലും ശാന്തി നമുക്കു നൽകിപ്പോന്ന ദുർഗയാ വനകൂല ഗ്രാമദേവത ഇപ്പോൾ കാലവർഷത്തിൽ സ്വയം മർത്യനു കയറാൻ വെച്ച പാലവും മുക്കിക്കാറ്റിൽ കരിംകാർ മുടി ചിന്നി ജരഠനരയാലും ഞെട്ടവേ കുന്നിൻ ചോല കുരുതി കുടിച്ചു നിന്നലറിയാടുന്നുണ്ടാം തൊട്ടടുത്ത കുന്നുകൾ. നീറിടും പച്ചക്കൊള്ളിപ്പട്ടടകളെപ്പോലെ നിഭൃതം പുകയവേ. തങ്ങളിൽ മനം കറുത്തങ്ങു നാം വീണ്ടും ചെന്നാലെങ്ങനെ ശരിപ്പെടാൻ. എങ്കിലും പോയേ പറ്റൂ. പോയി നാം വീണ്ടും നേർത്ത വരമ്പിലൂടെ ജീവാപായിയാം കൈത്തോടിൻ്റെ കൃശമാം കണ്ഠം നോക്കി. അക്കഴ ലംഘിച്ചു ഞാൻ ചാടിനേൻ. എന്നാൽ എന്താണപ്പുറം വയലില്ല, വരമ്പില്ലെങ്ങും വെള്ളം. ചാടുവാൻ പോലും വയ്യ. നിനക്കു ചുഴികുത്തും തോടു ഞാൻ വീണ്ടും താണ്ടി ഭീരു നിന്നടുത്തെത്തി. അപ്പോഴും കാണാം തെക്കേ തുരുത്തിൽ കരിങ്കല്ലിനൊപ്പമാ കൊച്ചൻ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു ലോകം! നമ്മൾ തിരികെ നടന്നീറൻ മുണ്ടുമാറിയ ദിക്കിൽ മുന്നേ പോൽ നിലവായി ചുരുങ്ങി മഴയെല്ലാം. ചൊല്ലിനേൻ ആകാശത്തിൻ ചുളിഞ്ഞ പുരികം പോലുള്ളൊരാ മേഘം നോക്കൂ. മുകളിലെ കലസമായി കണ്ണുയർത്തി നീ ഒന്നു മൂളി.
എൻ അസന്ദർഭ കവിചാപലം കേൾക്കെ നിന്ദയുണ്ടാമൂളലിൽ എങ്ങനെ രഞ്ജിക്കാനാണെന്നുടെ സങ്കല്പവും നിന്നുടെ യാഥാർത്ഥ്യവും. മനസ്സാൽ മന്ത്രിപ്പു നീ ഇപ്പോഴും മനസ്സില്ല മനസ്സായി തൊഴാൻ പോന്നാൽ ഇങ്ങനെയത്രേ ഫലം. എൻ മനം നിവേദിപ്പൂ ബസ്സു തെറ്റിച്ചു നീ എൻ അമ്പലപ്രാവേ പാടം നമുക്കു തീർത്ഥസ്ഥാനം. നാസ്തികനല്ലേ താങ്കൾ നാലല്ലേ തവ വേദം ക്ഷേത്രദർശനം ജ്യോത്സ്യം ഹിന്ദിയും ഉറക്കവും. നാടന്മാർക്കത്രേ ഗൃഹഛിദ്രത്തിൽ വാചാടോപം നാഗരികർക്കോ മൂകശീതസങ്കരം മാത്രം. നിയമം നിറവേറ്റലെത്ര ദാമ്പത്യത്തിൽ നയമെത്രയാണഭിനയമെത്രയാണെന്നും കുഴിച്ചു കുഴിച്ചു നാം അനിഷ്ടസ്മൃതികൾ തൻ അഴുക്കു പരതി ചെന്നെത്തുന്നു നരകത്തിൽ. നിർദ്ദയലോകത്തിൽ നാം ഇരുപേർ ഒറ്റപ്പെട്ടോർ അത്രയുമല്ല തമ്മിൽ തമ്മിലും ഒറ്റപ്പെട്ടോർ. പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെ ഇരുന്നെങ്കിൽ. കണ്ടു നാം കിഴക്കുനിന്നെത്തുന്നതന്നേരത്തു രണ്ടുപേർ സാധാരണ ഗ്രാമീണ മിഥുനങ്ങൾ. പ്രായമായെന്നാകിലും പ്രയത്നദാർഢ്യം കാട്ടും സ്വീയമാം നടത്തത്താൽ മാത്രയിൽ അടുത്തെത്തി. അവരാ തോട്ടിൻ കുപ്പിക്കഴുത്തു ചാടിക്കടന്ന് അപര തടത്തിങ്കൽ അണഞ്ഞാർ അനായാസം. ത്രാണിയിൽ ചാടിക്കടന്നപ്പുമാൻ പെണ്ണാളുടെ പാണിയെ ഗ്രഹിച്ചാഞ്ഞു കടത്തിയതവളെയും. അസ്തശങ്കമായി സ്വാഭാവികമായി സസ്നേഹമായി അത്രയും അനാർഭാടമായി അവരതു ചെയ്തു. അസ്തശങ്കമായി സ്വാഭാവികമായി സസ്നേഹമായി അത്രയും അനാർഭാടമായി അവരതു ചെയ്തു. മഗ്നമാം വരമ്പോടെ കാൽ പതിച്ചത പോയാർ സത്വരം ജലോപരി നടക്കുന്നതുപോലെ. അങ്ങനെ ചെയ്തു നാമും അക്കിടങ്ങാദ്യം ചാടി. നിൻ കരം ഗ്രഹിച്ചു ഞാൻ കടത്തി നിന്നെ ശ്രമാൽ. ഗഗനത്തിലെ മേഘച്ചിറയിപ്പോഴേ പൊട്ടി ഗതികെട്ടിനിയും നാം തിരിയുമെന്നോർത്താലും ഒന്നുമുണ്ടായില്ല അതു പെയ്തീല ദൈവത്തിനു നന്ദി. ആ മുങ്ങിത്താണ വരമ്പിൽ കാൽ വച്ചു നാം വിരുതിൽ പോയി. കണ്ണീരണ്ട ജീവിതത്തിൻ്റെ വിഷമപദ പ്രശ്നം എന്തെളുപ്പമായെന്നോ. വിരുതിൽ പോയി കണ്ണീരണ്ട ജീവിതത്തിൻ്റെ വിഷമപദ പ്രശ്നം എന്തെളുപ്പമായെന്നോ. നെടുതാം വരമ്പെത്തി നമ്മൾ മുന്നേറും നേരം ഒടുവാ കാർമേഘത്തിൻ ഇമ്പാച്ചി മുഖഭാവം. മഴയായി ചിരിയായി ചാലിട്ടു 100,000 വഴിയായി പായും നീറ്റിൻ കളഗാനമായി മാറി. ഒലി പൂണ്ടിതാ ഗാനം നമ്മുടെ ചേതസ്സിലും കുളിർ തെന്നലിൽ പാറി കൈതപ്പൂം പരിമളം. എങ്ങുപോയി ഉദാത്തനാ ഗ്രാമീണൻ താനേ താങ്ങും തൻ കുടുംബിനിയെ. നീ കുട ചൂടിച്ചേ പോകെ പാർത്തു പിൻ തുടരും ഞാൻ. പ്രേമാഭിമാന പുതുദീപ്തിയാൽ മഴവെല്ലു തീർത്തു നിങ്ങളുടെ ചുറ്റും. അപ്പോഴുണ്ടതാ നേരത്തെ കുളിച്ചു കുറിയിട്ടു ശുഭ്രവസ്ത്രവും ചാർത്തി കാപ്യമറിയത്തിൻ ശേഷം മഴതൻ കൃഷിപ്പണി നോക്കുവാൻ തെക്കേ തീരത്തെഴുന്നള്ളി നിൽക്കുന്നു നമ്മുടെ തിരുമേനി. മാപ്പു നൽകി നാം അദ്ദേഹത്തിനും പിന്നെ ചെന്നു കൂപ്പി നാം സ്മിതഛിന്ന ദുഃഖയെ ആ ദുർഗയെ.